ഹാ, എൻ്റെ പാൺ പോയി. അപ്പം ഞാൻ തോക്കാൻ പോകുന്നു. ഒരു പാൻ പോയെന്ന് കരുതി ആരെങ്കിലും തോൽക്കൂടോ? തോൽക്കും. അത് തോൽവിയുടെ മുന്നോടിയാണ്. സ്ഥിരമായുള്ള തോൽവിയുടെ മുന്നോടി. സ്ഥിരമായി തോൽക്കാൻ ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്ഥിരമായി തോക്കാൻ ഒരാൾക്ക് വിധിയുണ്ടെങ്കിൽ പിന്നെ രക്ഷയൊന്നുമില്ല. അങ്ങനെ ആർക്കും വിധിയൊന്നും ഇല്ലടോ. ഉണ്ട്, ചിലർക്കുണ്ട്. എടാ അശോക, ഓ ഈ ഗ്ലാസ് എടുത്തോണ്ട് പോടാ. ശ്രദ്ധിച്ച് കളിക്കടാ. ദാ ബിഷപ്പും പോയി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തോക്കും. ശ്രദ്ധിച്ച് കളിക്കാത്തവര് തോൽക്കും. ജീവിതത്തിലും ശ്രദ്ധിച്ച് കളിക്കുന്നവരെ ജയിക്കൂ. ചിലർ പക്ഷേ എത്ര ശ്രമിച്ചാലും തോക്കും. നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് നമ്മൾ കബഡി കളിച്ചത്? ഞങ്ങളുടെ ടീമിൽ ഞാനൊഴികെ എല്ലാവരും ഔട്ട്. അപ്പം ഞാൻ ആശിച്ചു, നീ റെയ്ഡ് വരല്ലേ എന്ന്. നീ ഒഴികെ ആര് വന്നാലും ഞാൻ പിടിക്കും. കൂട്ടത്തിൽ ഏറ്റവും ശക്തനായിരുന്നല്ലോ നീ തന്നെ വന്നു. ഞാനും ഔട്ട്. ഞങ്ങൾ തോറ്റു. ഞാൻ തോറ്റു. ഇതാ അടുത്ത ബിഷപ്പും പോയി. സ്കൂളിൽ ഏറ്റവും നന്നായി പഠിക്കുന്നവൻ ഞാനായിരുന്നു. എന്നിട്ടും ഞാൻ എങ്ങും എത്തിയില്ല. ഒരു ജോലി പോലും കിട്ടിയില്ല. പക്ഷേ 10ാം ക്ലാസ്സിൽ തോറ്റ നീ കോടീശ്വർ. എടാ, മാർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പരിശ്രമിക്കണം. ഇതാ നിന്റെ നൈറ്റും പോയി. അപ്പൊ തോൽവി ഉറപ്പായി. പടയാളി പോയാൽ പിന്നെ എന്ത് യുദ്ധം അല്ലേ? ഒരു പടയാളിയും കുറെ കാലാളും തേരൊക്കെ നിൽക്കല്ലേ, പൊരുതി നോക്കണം. അതാണ് പോരാളി. ജയിക്കില്ലെന്നുറപ്പുള്ള യുദ്ധങ്ങളിൽ പിൻവാങ്ങുന്നതാണ് നല്ലത്. അതല്ലേ ഏറ്റവും വലിയ യുദ്ധത്തിൽ ഞാൻ പിൻവാങ്ങിയത്. ശൈലജയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അവൾ എന്നെയും. പക്ഷേ ആ യുദ്ധത്തിൽ നീ നിന്റെ പണം കാട്ടി അവളെ തട്ടിപ്പറിച്ചു. നീ അതും ഇതും പറയാതെ കളിയിൽ ശ്രദ്ധിക്ക്. അതൊക്കെ പഴയ കഥ. ജയിച്ചവനെല്ലാം അപ്പോഴേ മറക്കും. പക്ഷെ തോറ്റവന്റെ ഉള്ളിൽ മുറിവുകൾ ഉണങ്ങാതെ നീറിക്കൊണ്ടിരിക്കും. ഇതാ നിന്റെ റൂക്കും പോയി. എന്റെ റൂക്ക് ഒരു കാലാളിന്റെ മുമ്പിൽ വീണു അല്ലേ? അത് മാത്രമല്ല, ദേ രാജാവ് ചെക്കില. ചെക്ക് അതും ചെക്കാടോ.
ഓ, അത് നൈറ്റ് ചെക്ക്, അത് റൂക്ക്. അപ്പൊ രാജാവിന് നീങ്ങാൻ ഇടമില്ല അല്ലേ? ഇപ്പോ നീ പറഞ്ഞ പോലെ തോറ്റു. ഞാൻ തോറ്റു. ജീവിതത്തിന്റെ എല്ലാ കളികളിലും നിന്നോട് തോറ്റ ഞാൻ ഈ കളിയിലും തോറ്റു. സുഭാഷിതൻ എന്നാൽ നന്നായി സംസാരിക്കുന്നവനെന്നാണ്. നീ എന്നും നന്നായി സംസാരിക്കുമായിരുന്നു. എന്നും എപ്പോഴും പോക്കാൻ മാത്രമായി യുദ്ധങ്ങളൊന്നും ഇല്ല സുഭാഷിത. ഈ കളി ഞാൻ ജയിക്കാൻ പോവുകയാണ് സുഭാഷിത. എടാ, നിനക്കെന്താ ഭ്രാന്താണോ? നിനക്ക് ഈ തോക്ക് എവിടെ കിട്ടി? നിന്റെ മേശയിൽ നിന്ന് ഞാൻ എടുത്തത്. എടാ ജയദേവ, ഇത് ഫുൾ ലോഡാണ്, ഒട്ടും മാറ്റിപ്പിടി. എടാ, നിന്നോടാണ് പറഞ്ഞത് തമാശ കളിക്കല്ല്. ഇത് ഒപ്പടോ. ജയദേവ, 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 എടാ നീ എന്താ ഈ കാണിച്ചത്? നീ അല്ലടാ തോറ്റത്, ഞാനാ തോറ്റത്. ഇത്രയും കാലം ഞാൻ തോറ്റ് ജീവിക്കായിരുന്നടാ. ഞാൻ വിവാഹം കഴിക്കുമ്പോ ശൈലജ നിന്റെ കൊച്ചിന്റെ അമ്മയായിരുന്നത്. തോറ്റുപോയ ജന്മല്ല. ഞാൻ എന്റെ മോനായി വളർത്തിയ ബിബി നിന്റെ മകനായിരുന്നതാ. ജയ, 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 ജയ. ഇല്ല, ഇല്ല, ഇത്രയും കാലം ഞാൻ ഒരു പരാജിതനായിരുന്നു. ഇപ്പോ ഒരു കൊലയാളി കൂടിയായി. വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട. ഈ തോറ്റ ജീവൻ എനിക്ക് വേണ്ട.